ഗൈസ് ഒരു സംഭവം കാണിച്ചു തരാം. നമ്മുടെ കടവിൽ കുറേ പള്ളത്തി ഉണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ ഷോട്ടിൽ കാണിച്ച പോലെ തന്നെ നമ്മുടെ വലയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പായലൊക്കെ വന്ന് അടിഞ്ഞ് നമുക്കിത് പൊക്കി പള്ളത്തിനെ കാണിച്ചു തരാം. പൊക്ക് ഐസ് ഇത് കണ്ട ഒന്ന് പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. പിടിച്ചേ പൊക്ക് ഇതിനകത്തുള്ള പള്ളത്തിനെ കാണിച്ചു തരാം കേട്ടാ. ഇതുണ്ട കുറേ വെള്ളത്തിയുണ്ട്. നമ്മൾ രാവിലെ തൊട്ട് ഇതിൽ പിടിച്ചിട്ടിട്ടുണ്ട് കുറേ വെള്ളത്തിൽ. അപ്പം അത്രേ ഉള്ളൂ.